हलो फ्रेंड्स प्रवास विवर के अगर डाटे प्राइवसी याद प्राइवसी वीडूम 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 तेली केरला सरकार केरला सरकार ने निश्चित विमर्शिक पशे प्रवास अपेक्ष प्रवास मुंबई विवर अब पासपोर्ट डीटेल विसा डीटेल मुंबई डीटेलस लीकईवस्थ पशे पलर्क बोधवान्मर वास्तव अब एन लीक नमक तड़या ऑलरेडी प्रवास प्रवासी क्यों वे अपेक्षा एल डीट ऑलरेडी लीक पशे नमक क्यों अमुद लीक एने चेक वीडियो नोक अब एल डॉक्टर मलयालम यूट्यूब चानल स्वागत हलो फ्रेंड्स नमक इंटरनेट लोकते और चलु अब्सल्यूट सेक्यूरीटी इस ए मिथ्स अब नमें इंटरनेट वर्चल लोकते नाम पक्षे और मोबाइल को नाम रूम की नाम विचार नाम आर वीक्षिक पशे एल पलर वीक्षितोन वास्तव पशे पलर नमुक विषय स्प्रिंग्लर विवाद डाटा प्राइवेसी प्राइवेसी नियम डाटा एवडे सूक्षा वाले अगर चानल चर्चि पशे अद समय ऐसा दिवस मुंब प्रवास वे नाटिल कुय प्रवास वेर रूप धन सहाय अल कोविड बाधी प्रवास पद रूप धन सहाय केरला सरकार अपेक्ष स्वीक ऑनलाइन वेबसाइट रेडी पशे अब वैलिए प्रत्येक अलग विरोधाभास टेक्नोजी सैक्टरी अब नक्नोजी ब्यूरोक्राट्स के टेक्नोजी अटी वकुपि चल मुख्यमंत्री इतपक्ष अव पशे अदय ई डाट स्वीक वेबसाइट प्रोटोकोल एच टी टी पी आमक साधारण इला तुण्णू शतम अलग तुम्हें शतम कूड़ा वेबसाइट एच टी टी पी एस अब हाइपर टेक्स्ट ट्रांसफर प्रोटोकोल सेक्योर्ड सेक्योर्ड प्रोटोकोल अलग नम डाट एनक्रिप्ट नीवे नाम इवर लैपटॉप अलग मोबाइल फोन नाम फोम फिले अयक सर्वर नाम अवेद वर अर सेक्यूरीटी उ अवड़न सेक्यूरीटी आना वे प्रश्न पशे वैकान डाट कलर सिंपल वायरशार्क आप्लिकेशन उपयोग या टेस्ट का नाम अपेक्षिक एला डीटेलस प्लेन टेक्स्ट इंटरनेट नाम या खतर खतर पीछे वेल आ डाट नमक ओपन नोक पटो एनक्रिप्शन पर वाले सिंपल अब नम्बर हलो एचि पकर ई पकर और अब वाले सिंपल एनक्रिप्शन कुछ अड्वांस हैंड शेकिंग अगर तुंगी धारा एच प्रोटोकॉल कड़ा ना डाटा इंटरनेट संचर पशे वाले सिंपल चेरिए कुछ वायरशार आप्लिकेशन इंस्टा नमें नेटवर्क डाटा मुंबई नमुक कहूँ पशे सेक्योर्ड एनक्रिप्टड अगे और एनक्रिप्शन आवश्यक सिंपल नमक रीड पेट अब नामिद अपेक्षिक प्रवास अपेक्षा पे पासपोर्ट डीटेल पासपोर्टिंग फोटो कोविडि डीटेल अब अड्र फोन नंबर अकौंट नंबर अकौंटि ब्रांच ई एफ सी कोड तुंग एल क्यों लीक इत वाले इंपॉर्ट आयु विषय कम पेसनल इंफोम कल अद प्रश्न पलरू पर चिकित्सा प्रश्न चिकित्सा डॉक्यूमेंट ली स्प्लिंग लीक वाले विषय पेसनल डीटेल अब विसा अटकम फुल डीटेलस इंटे बेसिक अड्र पासपोर्टि कोपी आक पासपोर्टि डीटेल विसा अड्रस नामे मतलब जातक मिनि जातक मतलब पशे पलर कुछ बोधवान्मर या वे यानि टेक्नोजी वीडियो चयनों इतने कुछ एने अपेक्षा वीडियो चाहिए विचार सैटेड़ नोक वाले एच टी टी पी प्रोटोकोल यूस अदसम ई रु मुंब स्टार्ट प्रोटोकोल एच टी पी एस पशे अलग इंप्लीमेंट वाले इत्र विवरमी वाले अगर अद्भुतपड़ा मात्र इन सर्वर और ऐश्यनि सर्वर आदमी इत आपेक्षा कीतिकाणो को संशय कम वाले स्लो आईट सैटे या यूस ब्रॉडबैंड 100 एम बी बी एस फास्ट पशे अलग चलो स्लो आईटा लोडा अब आ वेबसाइटि सर्वर डीटेल्स ऐश्यनि ऐसा सर्वर तिवनपुर सर्वर अलग का अगर अड्र साधारण नाम गूगल डॉट कॉम ना इंग्लिश इत 208 और नंबर अब आर्मी कीतिकाण चेदी संशय अब नमुक एना हाक अब एना डाट कस्टर या पर जस्टिफिकेशन वेलो अब अगर कह्यों या लैपटॉपिल फोन अप्लई अल्लेपुत या सिंपल आ डाट निणिका शेम अब इन एनिद
ഇത്ര ഹാക്കിങ് നമ്മൾ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ചെറിയൊരു വഴിയുണ്ട്, അത് നമുക്ക് അവസാനം നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും പറഞ്ഞ ഒരു ഫോം ഇതാണ്. ഇവിടെ എന്താ ഈ ഫോം കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും മേലെ നോട്ട് സെക്യൂർഡ് എന്നായിരിക്കും. ഇത് നമ്മൾ ഈ വെബ്സൈറ്റ് സാധാരണ HTTP എന്നുണ്ടാവും, HTTPS ഉണ്ടാവും. അപ്പോൾ HTTPS ആയിട്ടുള്ളൊരു വെബ്സൈറ്റ് എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എന്താ ഒരു മാതൃഭൂമി .com എടുത്താൽ, ഓ ഇൻ്റർനെറ്റ് കണക്ഷൻ ലാങ് കുത്തിയില്ല, ലാങ് കുത്തിയപ്പോഴാണ് ഇവിടെ കണ്ട ഈ ഒരു ലോഗ് ചിഹ്നം കണ്ട. അതായത് HTTPS എന്നുള്ള ഒരു ഫോർമാറ്റ് ഉണ്ടാവും. പക്ഷേ അതേസമയം ചില സൈറ്റുകൾക്ക് ഇവിടെ ക്രോം ആണെങ്കിൽ നോട്ട് സെക്യൂർഡ് എന്നായിരിക്കും, എന്നിട്ട് HTTP എന്നായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ അത്തരം സൈറ്റുകൾ കൊടുക്കുന്ന നമ്മളെ ഡാറ്റ ഒന്നും സെക്യൂർഡ് അല്ല എന്നുള്ള, അതായത് പോകണ വൈക്ക് ആർക്കാണെങ്കിലും ആ ഡാറ്റ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ റാൻഡം ആയിട്ട് ഞാൻ വെറുതെ കുറച്ച് ഡീറ്റെയിൽസ് ഈ ഇതിൽ ഫില്ല് ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്തു ഇവിടെ അപ്ലൈ കൊടുത്തു. അപ്പോൾ ഈ നെറ്റ്വർക്ക് ഇപ്പോൾ ഇത് വയർഷാർക്ക് എന്ന് പറഞ്ഞൊരു അപ്ലിക്കേഷനാണ്. ഈ നെറ്റ്വർക്കിൽ കൂടെ പോണ ഡാറ്റ മൊത്തം ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ട, അങ്ങനെ കുറേ ഒരു ഓരോ ഇതായിരിക്കും, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ആയിട്ട് അതിനെ എൻക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ എൻക്രിപ്റ്റ് ചെയ്തതിനെ ഡിക്രിപ്റ്റ് ചെയ്യാൻ കഴിയുന്നവരാണ് ഹാക്കർമാർ. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഈ ഡാറ്റ പോണ വഴി പോസ്റ്റ് നമുക്ക് ഇവിടെ ഇതിൻ്റെ സെൻഡിങ് മെത്തേഡ് കണ്ട ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് സിമ്പിളായിട്ട് കാണിക്കാം. ഇവിടെ കാണാൻ കഴിയുണ്ടാവും എന്താ ഈ രീതിയിൽ സാധാരണ സൈറ്റുകളാണെങ്കിൽ അവിടെ ഫുള്ള് ആഷ് സ്റ്റാർ ഫുള്ള് അക്ഷരങ്ങളായിരിക്കും. പക്ഷേ ഞാൻ അതേസമയം ഇവിടെ കൊടുത്ത ഡാറ്റ ഫുൾ അതേമാതിരി കാണിക്കും. അതായത് ഇവിടെ കണ്ട ഓരോന്ന് കാണിക്കുന്നുണ്ടാവും, മൊബൈൽ നമ്പർ, ഫോ ഈ NAP എന്നൊക്കെയുള്ള അതിൻ്റെ ഓരോ ഷോർട്ട് ഇതായിരിക്കും. അതായത് NAP എന്ന നെയിം അഡ്രസ്സ് കൊണ്ടുകൂടെ ഞാൻ ജസ്റ്റ് ഫോർ ടെസ്റ്റിംഗ് എന്ന് കൊടുത്തു. പിന്നെ HTTP പ്രോട്ടോക്കോൾ, ഡാറ്റ ലീക്കേജ് ടെസ്റ്റിംഗ്, ഹലോ വേൾഡ്, ഡിസ്ട്രിക്ട് ആലപ്പുഴ, അതുകൊണ്ട് അതിലുള്ള അതേമാതിരി കാര്യങ്ങളൊക്കെ കൊടുത്തു. ബാങ്കിൻ്റെ അഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ അങ്ങനെ വെറുതെ ഉണ്ടാകും, അങ്ങനെ വെറുതെ ഉള്ളിങ്ങനെ കൊടുത്തു. സ്വിസ് ബാങ്ക്, വലിയ വലിയ പുള്ളികൾക്കൊക്കെ സ്വിസ് ബാങ്കിലുള്ള അക്കൗണ്ട്, സ്വിസ് ബാങ്ക്. കാരണം പിന്നെ അതുപോലെ നമ്മൾ ഇമേജ്, നമ്മൾ മാത്രമല്ല നമ്മൾ അയക്കുന്ന ഇമേജ് ഫുള്ള് ഇതേ ഇതും എന്താ ചെയ്യുക, ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഇത് അറിയുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് ആ ഇമേജും നമ്മൾ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി, പാസ്പോർട്ടിന് ഒന്നാം പേജിൻ്റെ കോപ്പി, പാസ്പോർട്ടിൻ്റെ അഡ്രസ്സ് പേജ്, ജനുവരി 1-6 ഇവിടുത്തെ പാസ്പോർട്ട് പേജ്, വ്യക്തം ടിക്കറ്റിൻ്റെ കോപ്പി, വിസേൻ്റെ കോപ്പി, അതുപോലെ ബാങ്ക് പാസ്ബുക്കിന്. അപ്പോൾ ഇത് നമ്മളെ ബേസിക്കലി എല്ലാ ഡീറ്റെയിൽസും ഇത് പോകണം. ഈ പലർക്കും ഇത് എന്താ ഒരു നിസ്സാരമായിരിക്കും, ഓ ഇൻ്റെ ഇപ്പോൾ ഡീറ്റെയിൽസ് പോയിട്ട് ഇപ്പോൾ എന്താക്കാനോ. പക്ഷെ അതുപോലെ അത് ഇത് വിറ്റ് കാശാക്കുന്നവരുണ്ട്. അതുപോലെ ഇത് നമുക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെബ്സൈറ്റ് ബ്രൗസ് ചെയ്യുമ്പോൾ മേലെ നോട്ട്സൊക്കെ സെക്യൂർ എന്ന് വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പം നിങ്ങളുടെ ഡാറ്റ ലീക്കായി പോയിക്കണമെന്ന് സംശയം ഉണ്ടെങ്കിൽ അത് എല്ലാ ഇതും വരില്ല. ഇപ്പോൾ അഡ്രസ് ബാറിൽ കണ്ട, അതായത് monitor.firefox.com ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങളെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ അടിക്കുക. അപ്പോൾ അഡ്രസ്സ് അടിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ പാസ്വേഡൊക്കെ ലീക്കായി പോയിക്കണോ, വലിയ വലിയ പാസ്വേഡ് ലീക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് മെയിലിൻ്റെ ഡീറ്റെയിൽസ് ഇതിലുണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ ഇൻ്റെ ചെക്ക് ചെയ്തപ്പോഴും എന്താ പറയുക, രണ്ട് സൈറ്റുകളിൽ ലീക്കായി പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ എന്താ എൻ്റെ മെയിൽ ഐ ഡി പോലും രണ്ടിടത്ത് നമ്മളിങ്ങനെ പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുമ്പോൾ അങ്ങനെ ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇൻ്റർനെറ്റിൽ കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് വൈ. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നല്ല അടിപൊളി ടെക്നോളജി വീഡിയോസ്, ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അല്ലാത്ത വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, തീർച്ചയായും ഷെയർ ചെയ്യാം. ഗവൺമെൻറ് അതോറിറ്റീസിൽ ഇത് എത്തോളം എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നേരിട്ട് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ഒക്കെ അയച്ചാൽ അവർ മെയിൻ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ കുറേ പേര് ഷെയർ ചെയ്ത പോലെ അല്ലെങ്കിലും ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ കാര്യം അവതരിപ്പിച്ചാൽ ആകും. ഇത്രയും പൊട്ടന്മാരായിട്ടുള്ളവരാണോ ഈ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാനിരിക്കുന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ആയിട്ട് സംശയം. വളരെ ബേസിക് ആയിട്ട് ഹൈസ്കൂൾ സ്റ്റുഡൻസിന് പോലും ഡിസൈൻ അല്ലെങ്കിൽ ഒരു UP സ്കൂൾ സ്റ്റുഡൻറ്റ് ഡിസൈൻ ചെയ്ത വെബ്സൈറ്റ് പോലെയുണ്ട്. തീരെ സെക്യൂർഡ് ആക്കാതെ ഡാറ്റ കൊടുത്തു എന്നുള്ളത് വളരെ വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഇത്രയും പൊട്ടന്മാരാണോ, ഞാൻ അവരെ അടച്ചാക്ഷേപിക്കല. ഇനി വളരെ ഹറിയപ്പായിട്ട് ചെയ്താൽ പോലും ബേസിക് അല്ല സെക്യൂരിറ്റി ഫ്ലോസ് പോലും സൂക്ഷിക്കാതെയാണ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്നുള്ളത് വളരെ ഒരു ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു. ബൈ ബൈ.